ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ ചാനലായ പെർസ്പെക്റ്റീവിലേക്ക് സ്വാഗതം. പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഒരു ടീമാണ്. ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് നല്ല ഹൈപ്പിൽ വരുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള റിവ്യൂ, ബുക്ക് റിവ്യൂസ്, പിന്നെ ഒരു സിനിമയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള മറ്റു ചിത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കണ്ടിരിക്കേണ്ട ചിത്രങ്ങളെക്കുറിച്ചുള്ള റിവ്യൂസ്, എല്ലാ ഭാഷയിലെ ചിത്രങ്ങളെക്കുറിച്ച് ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. സോളോ എന്ന ചിത്രത്തിൻ്റെ റിവ്യൂയോടുകൂടി തുടങ്ങുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. കഴിഞ്ഞ ആഴ്ച അതിനായി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതാണ്. അപ്പോഴാണ് ഡേറ്റ് മാറ്റിയത്. കാരണം സോളോ എന്ന് പറയുന്ന ചിത്രം തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങൾക്കറിയാമോ? ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എത്രമാത്രം ആകാംക്ഷയും പ്രതീക്ഷയും നൽകിയിരുന്ന ഒരു ചിത്രമാണ് സോളോ എന്ന് നിങ്ങൾക്ക് അറിയാം. അതുപോലെ തന്നെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അതിനാൽ എല്ലാം സജ്ജീകരിച്ചു ഇന്ന് രാവിലെ തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോയിരുന്നു. സോളോ പ്രതീക്ഷിക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് ബിജോയ് നമ്പ്യാർ, മറ്റൊന്ന് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ലോ. പിന്നീട് പറയാനുള്ളത് ബിജോയ് നമ്പ്യാരെ കുറിച്ചാണ്. ബിജോയ് നമ്പ്യാരെ കുറിച്ച് ആദ്യമായിട്ട് പറയാനാണെങ്കിൽ അദ്ദേഹം മണിരത്നത്തിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ആളാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലാകണമെങ്കിൽ അദ്ദേഹം നമ്മുടെ ലാലേട്ടനെ വെച്ചെടുത്ത റിഫ്ലക്ഷൻ എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. അത് കാണുമ്പോൾ നമുക്ക് ബിജോയ് നമ്പ്യാറിൻ്റെ യഥാർത്ഥ ലെവൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മെയിൻ കാരണങ്ങൾ കൊണ്ടാണ് സോളോ എന്ന് പറയുന്ന ചിത്രം തന്നെ ആയിക്കോട്ടെ ഞങ്ങളുടെ ആദ്യത്തെ റിവ്യൂവിനുള്ള ചിത്രമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. സോളോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സോളോ എന്ന് പറയുന്നത് നാല് എലമെൻറ്റ്സ് വെച്ചിട്ടുള്ളൊരു ചിത്രമാണ്. പഞ്ചഭൂതങ്ങളിലെ നാല് എലമെൻറ്റ്സിനെ കുറിച്ചാണ് ഈ ചിത്രം പറയുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് ജലം, വായു, അഗ്നി, ഭൂമി. ഈ നാല് എലമെൻസിനെ വെച്ചാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിന് പുരാണമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലൊന്നും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ സാധാരണ ആസ്വാദനങ്ങളിലാണ് പോയി ചിത്രം കണ്ടത്. അതിന് അത്തരത്തിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ആഴത്തിൽ വായന ആവശ്യപ്പെടുന്ന ഒരു ചിത്രമാണ് സോളോ. തുടക്കവും ആദ്യ പകുതിയും രണ്ടാം പകുതിയുടെ പകുതിയും വളരെ നന്നായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ അവസാന പകുതി എന്ന് പറയുന്നത് തികച്ചും നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ് ചിത്രം അവിടെ എത്തിച്ചത്. ഈ ചിത്രത്തിലെ അഭിമാനിയായിട്ടുള്ള അഭിനേതാക്കൾ എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ, നേഹ ശർമ്മ, ധൻഷിക, ശ്രുതി ഹരിഹരൻ, ആരതി വെങ്കടേഷ്. പിന്നെ അവരുടെ ഒപ്പം സപ്പോർട്ടിംഗ് റോളിൽ മനോജ് കെ ജയൻ വരുന്നുണ്ട്, സുഹാസിനി ഉണ്ട്, നാസർ വരുന്നുണ്ട്, രഞ്ജി പണിക്കർ, അങ്ങനെ കുറേ പേര് വരുന്നുണ്ട്. നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുള്ള കേരള കഫേ അല്ലെങ്കിൽ അഞ്ചു സുന്ദരികൾ എന്ന് പറയുന്ന പോലെ ഒരു കാറ്റഗറിയിൽ പെടുത്താം. എന്നാൽ അതിൽ നിന്നും കൂടി കുറച്ചുകൂടെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ചിത്രമാണ് അത്. അതെല്ലാം എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ സംവിധായകന്മാരുടെ ചിത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ഇത് അങ്ങനെയല്ല, ഇത് ഒരൊറ്റ ഒരാളുടെ തന്നെ പല കഥകളാണ്. അതാണ് ഈ ചിത്രത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പരീക്ഷണ ചിത്രം തന്നെയായിരുന്നു സോളോ. ഈ ചിത്രത്തിൻ്റെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് എ ശ്രീകർ പ്രസാദാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ ചിത്രത്തിന് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. അത് കുറച്ചുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ജലം എന്ന് പറയുന്ന കൺസെപ്റ്റുമായി ഡീൽ ചെയ്യുന്ന സിനിമ, അതിൻ്റെ കപ്പുൾ മൊത്തത്തിലുള്ള ഒരു കളർ ടോൺ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. അത് മാറി വായു ആകുമ്പോൾ അതൊരു വൈറ്റ് ടോണിലേക്ക് മാറുന്നു. പിന്നീട് അഗ്നിയാകുമ്പോൾ അത് റെഡാകുന്നു. പിന്നീട് അവസാനം ഭൂമി എന്ന് പറയുന്ന എലമെൻറ്റുമായി ബന്ധപ്പെടുത്തിയുള്ള ചിത്രമാകുമ്പോൾ അതൊരു ബ്രൗൺ നിറത്തിലേക്ക് മാറുന്നു. മാത്രമല്ല ഈ ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫി നിർവഹിച്ചിരിക്കുന്നത് ഗിരീഷ് ഗംഗാധരൻ, മധു നീലകണ്ഠൻ, സേജർ ഷാ എന്നിവരാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേയധികം മനോഹരമായ സീനുകൾ ഈ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഓരോ ഷോട്ടുകളും മുന്നോട്ട് പോകുന്നത്. പിന്നീട് പറയുന്നത് ഈ ചിത്രത്തിൻ്റെ മ്യൂസിക് ഡയറക്ഷനെ കുറിച്ചാണ്. ഓരോ സീനിനും ഇണങ്ങി ചേരുന്ന സംഗീതം തന്നെയാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. മെയിനായിട്ട് പ്രശാന്ത് പിള്ള അങ്ങനെ കുറേയധികം സംഗീത സംവിധായകന്മാർ ഈ ചിത്രത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ സോളോ എന്ന് പറയുന്ന ചിത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു പരീക്ഷണ ചിത്രം, ഒരു വൺ ടൈം വാച്ച്ബിൾ മൂവിയാണ്. ആരാധകർക്ക് വളരെയധികം ആവേശം നൽകുന്ന ഒരു ചിത്രം തന്നെയാണ് സോളോ. അവസാനം കുറച്ചൊന്നും നിരാശപ്പെടുത്തുന്ന രീതിയിലേക്ക് കഥ കുറച്ച് നാടകീയമായോ എന്നൊരു സംശയം പ്രേക്ഷകന് ഉളവാകുന്നുണ്ട്. അതുവരെയുള്ള കഥകളെല്ലാം പറയുകയാണെങ്കിൽ നല്ല വ്യത്യസ്തവും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഒരു ആകാംക്ഷയും തരുന്ന രീതിയിലുള്ള കഥകളായിരുന്നു. വ്യക്തമായ ഒരു അടിത്തറ ഉണ്ടായിരുന്ന കഥകളായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന മൂന്ന് കഥകളും. എന്നാൽ ചിത്രം അന്ത്യത്തോടടുത്തപ്പോഴേക്കും കുറച്ച് ലാഗും കുറച്ച് ക്ലീശയ കാര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ടെന്ന് തോന്നി. അതിനാൽ അവസാന നിമിഷം ക്ലൈമാക്സും കൂടെയൊക്കെ ആയപ്പോഴത്തേക്കും അതുവരെ ഉണ്ടായിരുന്ന ഒരു എക്സ്പെക്റ്റേഷൻ അവിടെ ഇല്ലാതായോ എന്നൊരു ചെറിയ സംശയമുണ്ടായി. അത് പൊതുവേ ഞാൻ ഒറ്റയ്ക്കല്ല പടത്തിന് പോയിരുന്നത്, ഞങ്ങളുടെ ടീമായിട്ട് തന്നെ പോയത്. മാത്രമല്ല മൊത്തത്തിൽ തിയേറ്ററിലൊരു അന്തരീക്ഷം നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സോളോ ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. അതിന് ഞങ്ങൾ കൊടുക്കുന്ന റേറ്റിംഗ് 3/5 ആണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോകളായി ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും.